ഗൈസ്, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ റേഷനരി വിതരണമാണ് ഈ കാണുന്നത്. മാസത്തിൽ ഒരിക്കൽ ഇവിടെ ഇതുപോലെ ഉണ്ടാവും. ഒരാൾക്ക് എത്ര കിലോ ആണ് അരിഞ്ഞേട്ടാ പറഞ്ഞത്? 5 കിലോ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. കിട്ടൂല. ഇവർക്ക് കടയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇങ്ങനെയാന്ന് തോന്നുന്നു അരിയൊക്കെ കിട്ടണത്. ഇന്നലെ നമ്മൾ ഇവിടെ താമസിച്ചത് വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടാ. ഇവിടെ നമുക്ക് 700 റുപ്യക്കാണ് റൂം കിട്ടിയത്. ഇതിന്റെ മുമ്പിൽ തന്നെയുണ്ട് ഒരു ബെൽക്കോം കേട്ടാ, കണ്ട അതാണ് ഇവിടുത്തെ കള്ള് ഷോപ്പ്. ഇന്നിപ്പം നമ്മൾ ഇവിടുന്ന് സിലിഗുരിക്ക് പോവാണ്. അറൗണ്ട് ഒരു 3.5 മണിക്കൂറത്തെ ഡ്രൈവ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ദബിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഇവിടെയൊക്കെ ഇതാണ് കേട്ടോ സിസ്റ്റം കൈ കഴുകുന്നത്. ചില ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കസേരയുടെ മുകളിൽ ഇരിക്കില്ല. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാലും മടക്കിയിട്ട് ചില ആൾക്കാർ നിലത്തിരുന്ന് കഴിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കട്ടിൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുവിലൊരു പലക വെച്ചിരിക്കുന്നത്. ശരിക്കും ഈ ബംഗാളിലെ കൂടി നമ്മളിങ്ങനെ യാത്ര പോകുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. വെറുതെ അല്ല ഇവിടുത്തെ ആൾക്കാർ നമ്മുടെ കേരളത്തിൽ വരുന്നതെന്ന്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം അവർക്ക് ഗൾഫാണ്. സത്യമാണ്. നമുക്കെങ്ങനെ ഗൾഫും അമേരിക്കയും യൂറോപ്പും ഒക്കെ അതേപോലെയാണ് ഇവർക്ക്. കാരണം ഇവിടെ എന്താ പറയുക, വളരെ അവസ്ഥ ഷോക്കാണ്. ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, നമ്മുടെ കേരളം ഒരു 10, 30, 40 വർഷം മുമ്പേ ഉള്ള ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പൈസ വേണം, മക്കളെ പഠിപ്പിക്കാൻ പൈസ വേണം, പിന്നെ വീടുണ്ടാക്കാൻ പൈസ വേണം. അപ്പോൾ ഇവരിവിടെ നിന്നതിൽ ഇവർക്കൊന്നും നടക്കില്ല. കാരണം അവസ്ഥ ശോകാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. അവിടെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു പൈസ അവർക്ക് കിട്ടും. പിന്നെ ഇവരെന്ന് വെച്ചാൽ എന്ത് പണിയെടുക്കാനും തയ്യാറാണ്. അതുകൊണ്ടാണ് എനിക്ക് കേരളത്തിൽ വന്നിട്ട് ഒട്ടുമിക്ക ആൾക്കാരും പണിയെടുത്ത് ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. റൊട്ടി ഉണ്ട്, ഓംലേറ്റ്, പിന്നെ ഇവരുടെ വെജിറ്റബിൾ സബ്ജി ഇട്ടാ. ഇവിടെ വന്ന് പതിയായിട്ട് കാണാം. ഇതിൻ്റെ മുകളിലൊരു സാധനം ഒഴിച്ചേക്കുന്നത് എന്താണോ എന്തോ, തൈരാണോ എന്തോ. പിന്നെ ഇതേ ഒരു പുതിനയുടെ ചട്നി ഉണ്ട്, പിന്നെ സവാള, പച്ചമുളക്. നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അതിന് ശേഷം കട്ടൻ ചായ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയിൽ ഉപ്പിട്ടിട്ട് മധുരവും ഉണ്ട്, രണ്ടും ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് ഉണ്ടല്ലോ ഉപ്പും മധുരവും അവർക്ക് സെയിം ആണെന്ന് തോന്നുന്നു. ഇക്വിലിബ്രിയത്തിന് പോകാൻ വേണ്ടിട്ടാ രണ്ടും ഒരു പാൽച്ചായയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് ചായയിൽ ഇങ്ങനെ ഉപ്പ്. അപ്പം ഞാൻ വെറുതെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടോ, വലിയ കാര്യം പോലെ ഉപ്പുള്ള പാല്. അപ്പം നോക്കുമ്പോൾ അത് ഉപ്പുള്ള പാല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചറസ് ആണ് കുടിക്കുന്നത്. അപ്പം ഞാൻ എന്താണ് ഇവരിങ്ങനെ. ഇപ്പം ഈ കട്ടൻ ചായ കുടിച്ചപ്പോൾ മനസ്സിലായിട്ടാ ഇവരെല്ലാത്തിലും കൊണ്ടുപോയിട്ട് ഉപ്പിടുന്നുണ്ട്. ദൈവമേ, കട്ടൻ ചായ വരെ ആദ്യമായിട്ട് ഉപ്പിട്ടിട്ട് കുടിക്കുകയാണ്. നാട്ടിൽ പണിയെടുക്കാത്ത ഒരാൾ ഇവിടെ പണിയെടുക്കുന്നത് കണ്ടോ? വീട്ടിൽ പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ കേരളം വിട്ട് കഴിഞ്ഞാൽ മലയാളികൾ എവിടെ പോയാലും എന്ത് പണിയും ചെയ്യുന്നു പറയുന്നത് വെറുതെ അല്ല. ഇതാണ് അതിൻ്റെ ഉത്തമ ഉദാഹരണം. പണിയെടുക്കുകയാണ് സുഹൃത്തുക്കളെ, പണിയെടുക്കുകയാണ്. കുടുംബത്തിൽ ഒരു പണിയും ചെയ്യാത്ത മലയാളി യുവതി കേരളം വിട്ടപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒപ്പിക്കൽ വണ്ടി കഴുകൽ കഴിഞ്ഞു കേട്ടോ. ഗ്ലാസ് ഡെയിലി ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോ എടുക്കലെല്ലാം കണക്കാണ്. ഈ ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു സംഭവം കണ്ടോ, ഷീറ്റ് ഇട്ടിരിക്കുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ നേരത്തെ അവിടെ കണ്ട ചേച്ചിയില്ലേ, ചേച്ചിയുടെ വീട്. നമ്മളിപ്പോൾ സിലിഗുരിക്ക് പോകുന്ന വഴിക്കാണ് റൈഗഞ്ച് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട്. ഇവിടെ നമുക്ക് 2 പേർക്കും കൂടി 80 രൂപയാട്ടോ ടിക്കറ്റിന്, ഒരാൾക്ക് 40. വേറെ ഇവർ പിന്നെ ക്യാമറക്കൊന്നും പൈസ ഒന്നും ചോദിച്ചില്ല കേട്ടോ. ഇവിടെ അതൊന്നും എഴുതി വെച്ചും കണ്ടില്ല. ഈ മരങ്ങളുടെ മുകളിലൊക്കെ കണ്ടോ കൂട് കെട്ടിരിക്കുന്ന കിളികൾ. മാഡം ക്യാമറ തൂക്കിയിട്ടുണ്ട്, ഇന്ന് വല്ലതും നടക്കും. ചില പക്ഷികളൊക്കെ നമ്മൾ അടുത്തേക്ക് വരണുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒളിഞ്ഞിരിക്കും കേട്ടോ, എന്നിട്ട് ഒച്ച ഉണ്ടാക്കും. പക്ഷെ ചില പക്ഷികളൊക്കെ പ്രത്യക്ഷത്തിൽ അവിടെ ഉണ്ടാവും. ഈ നീർക്കാക്ക പോലുള്ള സാധനങ്ങൾ, പിന്നെ മരം കൊത്തി, പിന്നെ ചില പക്ഷികളൊക്കെ. ആശാ സമയം സന്ദർഭം നോക്കിയിട്ട് ആ ഉണങ്ങി കിടക്കുന്ന പൊത്തിനുള്ളിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ മിണുങ്ങാൻ കിട്ടുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ വന്നത് ശല്യമായത്, അതാണ് നമ്മളെ ഒച്ച വെച്ച് ഓടിക്കാനാണ് നോക്കുന്നത്. ഇവിടുത്തെ മരങ്ങളിലെല്ലാം ഇലയൊക്കെ കൊഴിഞ്ഞ് ഉണങ്ങി കിടക്കുകയാണ്. പക്ഷെ അതിനും ഒരു ഭംഗിയുണ്ട് കാണാൻ. ഈ റൈഗഞ്ച് വൈൽഡ് ലൈഫ് സാങ്ച്വറി കിടക്കുന്നത് ദിനാജ്പൂർ ജില്ലയിലാണ്, വെസ്റ്റ് ബംഗാളിലെ. 1970 ഇവിടെ മരം വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയത്. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലപൊഴിയും വനങ്ങളുണ്ടല്ലോ,
ഈ ഉഷ്ണമേഖല ഇതിലൊക്കെ വളരുന്ന. അപ്പോൾ ആ ഒരു സാധനമാണ് കേട്ടോ ഇവിടെ കംപ്ലീറ്റ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് കംപ്ലീറ്റ് മരത്തിൻ്റെ മുകളിലൊന്നും ഇലയൊന്നും കാണാത്തത്. പക്ഷേ എങ്കിൽ പോലും യൂക്കാലിപ്സും പിന്നെ ജെറൂൾ സിസോ എന്ന് പറഞ്ഞിട്ട് ഇനത്തിൽപ്പെട്ട മരങ്ങൾ അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കുലിക് റിവറാണ് കേട്ടോ ഈ റൈഗഞ്ച് വൈൽഡ് ലൈഫ് സാങ്ച്വറിക്കുള്ളിലേക്ക് കൂടി ക്രോസ് ചെയ്യുന്നത്. ഈ വാച്ച് ടവർ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? ഇതാ നോക്കൂ, നല്ലൊരു പോണ്ട് കാണാം ഇവിടെ. എവിടെയെങ്കിലും ചെന്ന് സംസാരിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ വരുന്ന വിസിറ്റേഴ്സ് കുട്ടികളുണ്ട്, കുറേ സ്കൂൾ കുട്ടികൾ. അപ്പോൾ അവർ ഒന്നിക്കൽ ഏതെങ്കിലും സിനിമ പാട്ട് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിലെ പാട്ട് കയ്പ് ഇത് ഇവിടെ കൊട്ടും പാട്ടും ബഹളവും. ഓരോ മരത്തിൻ്റെ ഇത് കണ്ടോ പകുതി വരെ മറ്റേ കുമ്മായോ പെയിൻറ്റോ മറ്റോ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നടപ്പാതയ്ക്ക് ചുറ്റും ഉള്ള മരങ്ങളുടെ അടിച്ചു വെച്ചിരിക്കണം. അപ്പോൾ പെട്ടെന്ന് ആൾക്കാർ തെറ്റി വീഴണ്ടെന്നൊക്കെ കരുതിയിട്ടാണ്. മേ ബി അങ്ങനെ ആയിരിക്കാം, കാരണം എല്ലാ മരങ്ങൾക്കും അടിച്ചിട്ടില്ല. ഈ വാച്ച് ടവറിൽ കയറിയപ്പോഴത്തേക്കും ഈ കുലി റിവറിന്റെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. എന്തോരം വവ്വാലെന്നറിയോ അവിടെ തൂങ്ങിക്കിടക്കണേ. ഇവിടെ നമുക്കൊരു ടർട്ടിൽ പോണ്ടൊക്കെ കാണാം കേട്ടോ. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആമ ഇങ്ങനെ തലവൊക്കെ ഇരിക്കുന്നതാണ്. ഇവിടെ ബ്രീഡിങ് ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല തോന്നുന്നു. ഭയങ്കര ക്യൂട്ടല്ലേ ഈ മയിൽ, നല്ല വെള്ള കളറ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു ബൗണ്ടറിക്കുള്ളിൽ ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് സാമ്പാർ തിയർ ആണോ അതോ മാനിനെ പോലത്തെ വേറെ എന്തെങ്കിലും വർഗ്ഗമാണോ എന്നറിയില്ല. കണ്ടിട്ട് ഇതിൽ രണ്ടിലും പെട്ട് ഏതോ ആണെന്ന് തോന്നുന്നു. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ പേരും നെയിം ബോർഡൊന്നും ഇല്ല. ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ചെയർസ് ഉണ്ട്, പിന്നെ ഒരു സ്ക്രീൻ ഉണ്ട്. ആ സ്ക്രീനിൽ കൂടി നമുക്ക് ഈ റൈഗഞ്ച് വൈൽഡ് ലൈഫ് സാങ്ച്വറിനെ കുറിച്ചിട്ടൊരു ഷോർട്ട് മൂവി അവരവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു പക്ഷിയുടെ വലിയ കൂടൊക്കെ കാണാം. നമുക്ക് ഇവരുടെ ഒരു അക്വേറിയം കാണാം. ഏകദേശം 11 ടാങ്കുകളിലായിട്ട് 10-15 ടൈപ്പ് മീനുകളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അക്വേറിയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഷൂ ഇട്ടിട്ട് കയറാൻ പറ്റില്ല കേട്ടോ. ഉള്ളിലൊക്കെ നല്ല വൃത്തിയുണ്ട്. ചിലപ്പം നമ്മൾ എല്ലാവരും കയറി ചവിട്ടി ചളിയും മണ്ണൊക്കെ ആക്കുന്നതുകൊണ്ടായിരിക്കും. കുറച്ച് ബേഡ്സിനൊക്കെ നമുക്ക് ക്യാമറ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലതൊന്നും ഒന്നും കിട്ടിയില്ല. നമ്മൾ ക്യാമറ ഓണാക്കി വരുമ്പോഴത്തേക്കും അത് അതിൻ്റെ പൊട്ടിന് പറന്നു പോകും. അവിടെ ഒരു കടന്നൽ കൂട് കണ്ടോ, എന്തൊരു വലുപ്പം നോക്കിയൊക്കെ ആ ഒരു സാധനത്തിന്. അതെങ്ങനെ ഇളകി വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും. ഇപ്പം കാലാവസ്ഥ തണുത്താണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ കാട്ടിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും നോർമലി തണുപ്പുണ്ടാവും. ഇത്രയും ദൂരം നടന്നിട്ടും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ലല്ലേ നമുക്ക്. 40 രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് വന്നതിന് നഷ്ടമൊന്നുമില്ല കേട്ടോ. ക്യാമറ അവർ പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല, അത് വലിയൊരു ഉപകാരം. ഇവിടെ വന്നു കഴിഞ്ഞാൽ 40 റുപ്യാണ് കേട്ടോ കാർ പാർക്കിംഗ് ചാർജ്. അതവർ കയറുമ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് 40 രൂപയാണ് കാർ പാർക്കിംഗ് ചാർജ് എന്ന്. പിന്നെ ബൈക്കിനും പിന്നെ മറ്റുള്ള വലിയ വണ്ടികൾക്കെല്ലാം തന്നെ ഡിഫറെൻറ്റ് റേറ്റ് ആണ്. അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് അവരുടെ ഭാഷയിലാണ്. നമുക്കൊന്നും നോക്കിയിട്ട് മനസ്സിലായിട്ടില്ല. ബംഗാളിലെ ചെയ്യാൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിനിമയിൽ മറ്റേ ഇവൻ പറഞ്ഞ സിനിമയ്ക്ക് പോണവര്, മദ്രാസിൽ സിനിമയ്ക്ക് പോണവര്. നമ്മളിപ്പോൾ വെസ്റ്റ് ബംഗാളിലാണെങ്കിലും നമ്മൾ ഇനിയിപ്പോൾ ഇത് ക്രോസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു സ്ഥലം ബീഹാറിൻ്റെ ഉള്ളിലുള്ള കേട്ടാ. ചെറിയൊരു ഭാഗം അത് ബോർഡർ എങ്ങനെയല്ല ഇങ്ങോട്ട് കയറി വന്നതാണ്. പക്ഷെ ആ ഒരു ചെറിയൊരു കഷ്ണം നമ്മൾ ബീഹാറിലാന്ന് പറയാം. നമുക്ക് ഈ കാണുന്ന മരങ്ങൾ കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് ബീഹാറും ഈ ഒരു ഭാഗത്തായിട്ട് വെസ്റ്റ് ബംഗാളും. നമുക്കിവിടെ വണ്ടികൾ ബീഹാർ രജിസ്ട്രേഷനൊക്കെ കാണാം കേട്ടോ. ഇതുണ്ടോ BR37 എന്നും പറഞ്ഞിട്ട്. ഗൈസ്, കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ആ ഒരു ദുർഗ ബാരേജ് നമ്മൾ മുർഷിദാബാദ് ട്രിപ്പിലുണ്ടല്ലോ, അതിലൊരു ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയി. അതായത് നമ്മൾ അന്ന് ആ ദുർഗ ബാരേജ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അതിന് തൊട്ട് മുമ്പായിട്ട് അവിടുത്തെ ഒരു ലോക്കല് പിന്നെ നമ്മളെ വണ്ടിയുടെ അടുത്ത് വന്നിട്ട് അവർ ഗ്ലാസ് കത്താൻ പറഞ്ഞ്. അപ്പോൾ നമ്മുടെ അടുത്ത് ജസ്റ്റ് ചോദിച്ചു, നിങ്ങൾ കേരളത്തിൽ നിന്നാണോ ഈ വണ്ടിയും കൊണ്ടാണോ നിങ്ങൾ ഇവിടം വരെ വന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയി. എന്നിട്ട് നമ്മൾ ആ ഒരു ദുർഗ ബാരേജ് ഉണ്ടല്ലോ, ഏകദേശം എനിക്കൊന്ന് 2-2.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ ആ ബാരേജ് നമ്മൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് പുള്ളി അവിടെ ക്യാമറയും പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, പുള്ളി യാത്രയോട് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്താ പറയുക, യാത്രയിൽ നമുക്ക് ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ അന്ന് എൻ്റെ എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം ഞാനൊന്ന് ആഡ് ചെയ്യാൻ വിട്ടു. അപ്പോൾ ആ വിഷ്വലാണ് ഞാൻ കാണിച്ചതാ. ജസ്റ്റ് ആ ഒരു പുള്ളീനെ ഒരു ചെറിയ
ചെറിയൊരു കഷ്ണം എനിക്ക് കിട്ടിയത്. ഞാൻ തീരെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ആ ബാരേജ് ക്രോസ് ചെയ്യുമ്പോൾ പുള്ളി അവിടെ നിൽക്കുന്നുണ്ടാവും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അവിടെ വണ്ടി ഞാൻ നിർത്തിയേനെ. വണ്ടി നിർത്താനുള്ള സ്പേസ് ഇല്ല. പുള്ളിനെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ബാരേജ് ക്രോസ് ചെയ്തിന്. പിന്നെ ഒരു സ്പേസ് ഇല്ല നിർത്താൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വണ്ടി നിർത്തിയിട്ട് തീർച്ചയായിട്ടും ഞാൻ അവരെ പരിചയപ്പെടുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ഇച്ചിരി വൈൻഡ് അപ്പ് ചെയ്യാണ്. നമ്മുടെ ബാക്കിയുള്ള യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ വരും എപ്പിസോഡിൽ കാണാം. സ്റ്റേ ട്യൂൺ. താങ്ക് യു.